Hello all, MIHARA Golden Diamonds ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് നമുക്ക് വന്നിരിക്കുന്ന കുറച്ച് ലൈറ്റ് വെയ്റ്റിൽ വന്ന കുറച്ച് പുതിയ കളക്ഷൻസ്. അതിൽ കമ്മലുണ്ട്, പെൻഡൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റിൽ വരുന്ന 3 grams ഒക്കെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മാലകളുണ്ട്. അപ്പം അതുപോലെ പിന്നെ രാജ്കോട്ട് ഡിസൈനിൽ വരുന്ന റിങ്സ് ഉണ്ട്, 1 gram മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന റിങ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക. അതുപോലെ കമ്മലിലൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആരും മിസ്സാക്കരുത്. ഇനി ഇതിൽ ഏതെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ കൂടെ ഷെയർ ചെയ്യുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈൻ പർച്ചേസിംഗ് ആണ് കേട്ടോ. ഓൺലൈൻ പർച്ചേസിംഗിന് വീഡിയോയുടെ കൂടെ ഷെയർ ചെയ്യുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാത്തവർ ഡയറക്റ്റ് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം കലൂർ ദേശാഭിമാനി റോഡിൽ കറുകപ്പള്ളിയിലാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, നമ്മുടെ കളക്ഷൻസ് എല്ലാം കാണുക. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് എല്ലാം നമ്മൾ ഈ ചാനലിലൂടെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദൂരെയുള്ളവർക്കാണെങ്കിൽ ഓൺലൈൻ പർച്ചേസിങ്ങും ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് കളക്ഷൻസ് എല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് കാണിക്കുന്നത് സ്റ്റഡുകളുടെ സെക്ഷനാണ്. സ്റ്റഡുകൾ എന്ന് പറയുമ്പോൾ മോൾഡിങ്ങിലും അതുപോലെ തന്നെ രാജ്കോട്ട് ഡിസൈനിലൊക്കെ വരുന്ന സ്റ്റഡുകളാണ്. മോൾഡിങ്ങിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസ് ആണ്. ഫസ്റ്റ് പാറ്റേൺ ആണ് ഈ കാണിക്കുന്നത്. ഏകദേശം 2.5 gram അടുത്ത് വരുന്ന ഡിസൈനാണിത്. കണ്ടോ, ഒരു നീളമുള്ള ടൈപ്പ് ഒരു പാറ്റേൺ ആണ്. നല്ലൊരു ഡിസൈനിലാണ് നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. അതിൽ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 2.5 gram. നെക്സ്റ്റ് വൺ ഒരു റൗണ്ട് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് ഡിസൈനിൽ സ്റ്റോൺസ് വന്നിരിക്കുന്ന മോഡൽ, ആ ഒരു ഔട്ടർ ലെയറിൽ സ്റ്റോൺസ് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. കണ്ടോ, ഈ ഒരു പാറ്റേൺ എൻ്റെ വെയിറ്റ് വരുന്നത് 2.5 gram തന്നെ വരുന്ന ഡിസൈനാണിത്. റൗണ്ട് കുറച്ച് വലിയ മോഡൽ തന്നെയാണ്. 2.5 gram അത്യാവശ്യം നമുക്ക് കാതിലിട്ടാലും എടുത്ത് അറിയുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ്. വെയിറ്റ് വരുന്നത് 2.5 gram. നെക്സ്റ്റ് ഡിസൈൻ നോക്കി, ഒരു 2.5 gram തന്നെ വരുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. ഒരെണ്ണത്തിലൊരു വലിയ ഹാങ്ങിങ് പോലെയും ഒരെണ്ണം ജസ്റ്റ് അത് മടക്കി വെച്ചിരിക്കുകയാണ്. ആ ഒരു രീതിയിലാണ് നല്ലൊരു ഫ്ലവർ പാറ്റേണിൽ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ലെയർ ആയിട്ട് ഫ്ലവർ വെച്ചിട്ട് സ്റ്റോൺസ് ഒക്കെ വരുന്ന മോഡൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു ഹാങ്ങിങ്ങിൻ്റെ താഴെയുള്ള ഈ ഒരു നമുക്ക് ഈ ഒരു റൗണ്ടില്ലേ, ഇത് നമ്മൾ ഈ ഒരു ആണിയിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ വെയർ ചെയ്യാം. ഈ ഒരു ഡിസൈനിൽ ഈ ഒരു ഒരെണ്ണം ഞാനതാണ് ആ ഒരു ഉള്ളിലേക്ക് അങ്ങനെ കയറ്റിയിട്ട് വെച്ചിരിക്കുകയാണ് ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. കണ്ടോ, അപ്പോൾ ഇതുപോലെ ഒരു വെയർ ചെയ്യുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ. ഇനി ഇതെല്ലാം നമുക്ക് വേറൊരു മോഡലും കൂടി ഇത് വെയർ ചെയ്യാം. സെക്കൻഡ് സ്റ്റഡൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഹോൾ ഇത് നമുക്ക് സെക്കൻഡ് സ്റ്റഡിൻ്റെ ഹോളിലേക്ക് വെച്ചിട്ട് അത് മുറുക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു വേറൊരു പാറ്റേണിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഇതെന്ന് പറയുന്നത്. കണ്ടോ, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മോഡലല്ല. ഈ ഒരു ഡിസൈനൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാണിത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹാങ്ങിങ് പോലെ വെയർ ചെയ്യണം എന്നുള്ളവർക്ക് ഇങ്ങനെ ഇതുപോലെ തന്നെ നീളമായിട്ടൊരു ഹാങ്ങിങ് തന്നെ വെയർ ചെയ്യാം. ഇനി അതല്ല കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വെയർ ചെയ്യണം എന്നുള്ളവർക്ക് ആ ഒരു ഈ ഒരു ഹോള് വന്നിരിക്കുന്നത് നമുക്കത് ആണിയിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെയും വെയർ ചെയ്യാം. ആൻഡ് വെയിറ്റ് അത്യാവശ്യം നമുക്ക് വെയിറ്റ് തോന്നിക്കുമെങ്കിലും ജസ്റ്റ് 2.5 gram ഉള്ളൂ ഈ ഒരു ഡിസൈനിൻ്റെ വെയിറ്റ് വരുന്നത്. സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള മോഡലായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിരിക്കും. ഏകദേശം ഒരു സൂചി നൂലും കമ്പളുടെ ആ ഒരു ഫീലിംഗ് ഒക്കെ വരുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ ആണിത്. വെയിറ്റ് വരുന്നത് 2.5 gram. നെക്സ്റ്റ് വീണ്ടും ഒരു ഫ്ലവർ പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്നതാണ്. 3 gram താഴെ വരുന്നൊരു ഡിസൈനാണ്. ചെറിയൊരു ഫ്ലവറിൻ്റെ ഡിസൈനിലൊക്കെ വന്നിരിക്കുന്നതാണ്. വെയിറ്റ് വരുന്നത് 2.5 gram. നെക്സ്റ്റ് മോഡൽ എന്ന് പറയുന്നത് ഒരു 2 gram അടുത്ത് വരുന്ന ഡിസൈനാണിത്. കണ്ടോ, ഈ ഒരു പാറ്റേൺ വെയിറ്റ് വരുന്നത് 2 grams. നമുക്ക് അത്യാവശ്യം മോൾഡിങ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നല്ല സ്ട്രോങ് ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റഡുകളുടെ സെക്ഷനിൽ തന്നെ മീൻസ് നമുക്ക് ഒരുപാട് കളക്ഷൻസ് മോൾഡിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നും ഈ ഒരു അൺബോക്സിങ് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സ്റ്റഡുകളുടെ ആ ഒരു മോൾഡിങ്ങിൽ വന്നിരിക്കുന്ന സ്റ്റഡുകളുടെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ മോൾഡിങ്ങിൽ ഒരു 2 gram മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല ഫ്ലവർ പാറ്റേൺസിലൊക്കെ വന്നിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോ സ്റ്റഡുകളുടെ മാത്രം ഇതിൽ കാണാം. ഇനി നമുക്ക് നെക്സ്റ്റ് സെക്ഷൻ ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് നമ്മുടെ അൺബോക്സിങ്ങിൽ വരുന്ന നെക്സ്റ്റ് ഐറ്റം നോക്കാം. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ബാംഗിൾസ് ആണ്. കിഡ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ ഈ ഒരു കൈമൈലാഞ്ചി പാറ്റേണിലൊക്കെ വരുന്ന ബാംഗിൾസ് ആണ്. ഏകദേശം 1 പവനോടുകൂടി അടുത്ത് വരുന്ന വെയിറ്റ് ആണ് ഈ ഒരു ബാംഗിൾസിനൊക്കെ എന്ന് പറയുന്നത്. ഈ ബാംഗിൾ തന്നെ ഇതുപോലെ ഒരു ചെയിൻ ആയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വന്നിട്ട് നമ്മുടെ ഫിംഗറിലേക്ക് വെയർ ചെയ്യാവുന്ന, അവരുടെ കുട്ടികളുടെ ഫിംഗറിലേക്ക് വെയർ ചെയ്യാവുന്ന രീതിയിൽ ഇതുപോലെ ആ ചെയിൻ തന്നെ ഫിംഗറിലേക്ക് വെയർ ചെയ്യാവുന്ന രീതിയിലുള്ള ഡിസൈനാണ്. നല്ല ഒരു സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ഡിസൈനിൽ ഒരു ഫ്ലവർ പാറ്റേൺ ഒക്കെ വന്നിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുന്ന ഇവിടെയും ആ ഒരു പാറ്റേൺ തന്നെ വന്നിട്ടുണ്ട്. അതിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്ന് പറയുന്നത് കുറച്ച് മൾട്ടി കളർ രീതിയിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു പാറ്റേണിൽ
റെഡും ഗ്രീനും അതുപോലെ ബ്ലൂ ഷെയ്ഡിലൊക്കെ വരുന്ന സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള മോഡലാണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള, അതായത് നോർമലി കുട്ടികൾക്ക് കൈമൈലാഞ്ചി ഉണ്ട്, അത് കൂടാതെ ബാങ്കിളിനോട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്നതാണ്. കൈമൈലാഞ്ചി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ചെയിനിൻ്റെ പോർഷൻ തന്നെയായിരിക്കും. ഇതിപ്പോൾ ബാങ്കിളാണ് വന്നിരിക്കുന്നത്. വെയിറ്റ് ഏകദേശം 1 പവന് അടുത്ത് വരുന്ന വെയിറ്റ് ആണ് ഈ ഒരു ഡിസൈനിനൊക്കെ പറയുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മാലകളാണ്. ഒരു 1/2 പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ചെയിനുകൾ. ഇത് പരസ്പരം ഡിസൈനിൽ തന്നെ നമ്മൾ റൗണ്ട് ബീഡല്ല, മറ്റേ സിലിണ്ടർ ടൈപ്പ് നീളമുള്ള ടൈപ്പ് ബീഡ് ഉണ്ടല്ലോ, ആ വർക്കാണ് വന്നിരിക്കുന്നത്. എല്ലാം 4 ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 4-4.5 ഗ്രാം ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഈ ഡിസൈൻസ് വരുന്നത്. കണ്ടോ, ഈ ഒരു ബീഡിൽ വരുന്ന പാറ്റേണിലുള്ള വ്യത്യാസം, ചിലതിലൊരു ലൈൻ പോലത്തെ ഡിസൈനാണ്, ചിലതിലൊരു ഡയമണ്ട് പോലത്തെ ചെറിയ ചെറിയ ഡിസൈൻസാണ് ആ ബീഡിൽ വന്നിരിക്കുന്നത്. ചിലതിൽ ആ ബീഡിൽ ഒരു ഡോട്ട് ഡിസൈനാണ്, വൈറ്റ് ഗോൾഡിൻ്റെ തന്നെ ഡോട്ട് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം 4 ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള മോഡൽസ് ആണ്, നമുക്ക് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ഓഫീസ് വെയറിനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഈ ഒരു ടൈപ്പ് മാലകളാണല്ലോ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ 4 ഗ്രാം മുതലുണ്ട്. ഇതെല്ലാം ഓൺലൈൻ പർച്ചേസിങ്ങിന് അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് റിങ്സിൻ്റെ സെക്ഷൻ നോക്കാം. റിങ്ങിലും നമുക്ക് കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ 1 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മോൾഡിങ്ങിൽ വരുന്നുണ്ട്, സിംഗപ്പൂർ ഡിസൈൻസിലൊക്കെ വരുന്ന റിങ്സ് ഉണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതാ നോക്കി, ഒരു റൗണ്ട് പാറ്റേണിൽ, ഈ ഒരു പാറ്റേൺ ഇതിന് മുമ്പും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു റിംഗ് ആണ്. കാരണം കുറച്ച് ഇതിങ്ങനെ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പ് പാറ്റേൺ, അപ്പോൾ എല്ലാവർക്കും വേഗം ഇഷ്ടപ്പെടും. അതിലും ഫുൾ സ്റ്റോൺസ് കവർ ചെയ്തിട്ടുള്ള മോഡലാണ്. ഏകദേശം ഇത് ഇത്തിരി മീൻസ് നമുക്ക് 1 ഗ്രാം മുതൽ വരുന്നുണ്ട് ഈ സെയിം ഡിസൈൻ തന്നെ. അപ്പോൾ ഇത് കുറച്ച് വെയിറ്റ് കൂടിയിട്ട്, അതായത് 1 ഗ്രാം കൂടി കൂടുതൽ, 2 ഗ്രാമിലൊക്കെ വരുന്ന ഡിസൈനാണിത്. അത് വേറെ ഒന്നുമല്ല, കുറച്ചും കൂടി കട്ടിയുള്ളൊരു മോഡലാണിത്. കണ്ടോ, ബാക്ക് സൈഡിലാണെങ്കിലും ഈ ഒരു ഡിസൈൻ വരുന്ന പോർഷനിലാണെങ്കിലും നല്ല കട്ടിയുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള മോഡലാണ്. അപ്പോൾ അതിൽ ഫുൾ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഈ സെയിം പാറ്റേണിൽ തന്നെ നമുക്ക് സ്റ്റഡും അവൈലബിൾ ആണ്. അപ്പോൾ അത് പെയറായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ്. നല്ലൊരു പാറ്റേൺ ആണ്, ഭയങ്കര മൂവിങ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണിത്. വെയിറ്റ് വരുന്നത് 2 ഗ്രാംസ്. നെക്സ്റ്റ് വൺ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് നമ്മുടെ രാജ്കോട്ട് ഡിസൈനിൽ വരുന്ന റിങ്സ് ആണ്. ഈ ഒരു ടൈപ്പ് റിങ്സ് നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൽ വെയിറ്റ് വരുന്നത് ഒരു 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വെയിറ്റ് ഉണ്ട്. അപ്പോൾ ബീഡ്സിൻ്റെയൊക്കെ ആ ഒരു എണ്ണം കൂടും. ചിലത് ലെയറിൽ 3 ലെയറിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി വെയിറ്റ്, 3 ഗ്രാം 4 ഗ്രാമിനടുത്ത് വരെയൊക്കെ ഉള്ളൊരു ഡിസൈൻസ് ഉണ്ട്. ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഭയങ്കര ഷൈനിങ് ഒരു ഫീലിംഗ് കിട്ടുന്ന ടൈപ്പ് റിങ്സ് ആണ്. നമ്മൾ ഒരു റിങ് ഇട്ടാൽ മതി, ജസ്റ്റ് നമ്മുടെ കയ്യിൽ ഒരു റിങ് ഇടുമ്പോൾ തന്നെ ഭയങ്കര എടുത്ത് കാണിക്കുന്ന ഒരു ടൈപ്പ് ഡിസൈനാണ് ഈ ഒരു ബീഡിൻ്റെ രാജ്കോട്ട് ഡിസൈനിൽ വരുന്നത്. ഇത് നമുക്ക് 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് പല സൈസസിലും അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല വലിയ സൈസിലാണ്. ഇത് കുറച്ച് ചെറിയ സൈസിലാണ് വന്നിരിക്കുന്നത്. ഇത് 1 ലെയർ 2 ലെയർ 3 ലെയർ വരെയൊക്കെയാണ് കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഡിസൈനിലാണ് വരുന്നത്. കുറേ പേര് ചൂസ് ചെയ്യുന്ന മോഡലുമാണിത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഒരു 1 ഗ്രാമിൽ വരുന്ന വെയിറ്റിൽ വരുന്ന റിങ്സ് ആണ്. അതായത് ഒരു 1.5 ഗ്രാം 2 ഗ്രാമിൽ താഴെ വരുന്നത് ഈ ഒരു ടൈപ്പ് റിങ്സ് എന്ന് പറയുന്നത്. കാരണം ഇത് 2 ഗ്രാമിൽ താഴെയാണെങ്കിലും അത്യാവശ്യം പൊലിമ തോന്നിക്കുന്ന ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. പൊലിമയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് സ്ട്രോങ്ങും ആണ് കേട്ടോ. അത് നമ്മളിങ്ങനെ മീൻസ് 1 ഗ്രാമിലൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഒരു അങ്ങനെ ഡാമേജ് വരുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മോഡൽ തന്നെയാണ്. കുറച്ച് വീതി കൂടിയ ഡിസൈൻസുമാണ്. അത്യാവശ്യം വൈറ്റ് ഗോൾഡിൻ്റെയൊക്കെ ഒരു വൈറ്റ് ഗോൾഡിൻ്റെ ആ ഒരു ഷൈനിങ്ങും വരുന്ന ടൈപ്പ് ഡിസൈൻസ് ആണ്. 1 ഗ്രാമിൽ 2 ഗ്രാമിൽ താഴെ, അതായത് 1.5 ഗ്രാം ആ ഒരു വെയിറ്റിലൊക്കെയാണ് വരുന്നത്. ഉണ്ടോ, ഇതിൻ്റെയും നമുക്ക് കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് വീണ്ടും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്ന 2 പെൻഡൻസ് ആണ്. ഇത് നമുക്കിങ്ങനെ ഈ 2 സൈഡിലും നമ്മുടെ മാലയിൽ നമ്മൾ വെയർ ചെയ്യുന്ന മാലയുടെ കൊളുത്ത് യൂസ് ചെയ്ത് ഇടുന്ന ടൈപ്പ് പെൻഡൻസ് ആണ്. കേട്ടോ, ഇത് രണ്ടും വെയിറ്റ് വരുന്നത് ഏകദേശം 4 ഗ്രാംസിനടുത്താണ് വെയിറ്റ് വരുന്നത്. നല്ലൊരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതിലും സ്റ്റോൺസും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. 4 ഗ്രാംസിനടുത്താണ് വെയിറ്റ് വരുന്നത്. ഇതും ഓൺലൈൻ പർച്ചേസിങ്ങിന് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് പുതിയ കളക്ഷൻസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. എല്ലാം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ്, അതാണ് മെയിൻ ഹൈലൈറ്റ്. ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ ഇത്രയും വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. അപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് മിക്സഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ പരിചയപ്പെട്ടില്ലേ. അതിൽ കമ്മലിലൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കണ്ടത്. ഇതുവരെ അങ്ങനത്തെ കളക്ഷൻസ് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് നമ്മളെ അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യായിരിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.